നമസ്കാരം. ബെസ്റ്റ് മീഡിയ ട്രാക്ക് ഹിന്ദി ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇക്കായ് ചാറിലെ രണ്ടാമത്തെ പാഠഭാഗമാണ്, തപ്പ് യാദ് തുംഹാരി ആതി ഹേ. ഇതൊരു കവിതയാണ്. ഈ കവിത എഴുതിയത് രാം നരേഷ് ത്രിപാഠി. തപ്പ് യാദ് തുംഹാരി ആതി ഹേ, അപ്പോൾ നിങ്ങളെ ഓർക്കുന്നു. പ്രകൃതി നമ്മുടെ അമൂല്യ സമ്പത്താണ്. ഇതിൻ്റെ രൂപം എല്ലാവരെയും മോഹിപ്പിക്കുന്നതാണ്. ഈശ്വരൻ ലോകം സൃഷ്ടിച്ചു, അവിടുന്ന് സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിച്ചു. നമുക്ക് രാത്രിയും പകലും ലഭിച്ചു, നമുക്ക് മഴ ലഭിച്ചു. പ്രകാശത്തിൻ്റെ ശോഭ വർദ്ധിപ്പിക്കുന്ന പക്ഷികളുടെ മധുരഗീതങ്ങളും പൂക്കളുടെ സുഗന്ധവും തന്നു. രാത്രിയുടെ ശോഭ വർദ്ധിപ്പിക്കുന്ന നക്ഷത്രങ്ങളും നിലാവും കൂടാതെ വനങ്ങളുടെയും പൂന്തോട്ടങ്ങളുടെയും പച്ചപ്പും എല്ലാം ഈശ്വരൻ്റെ വരദാനമാണ്. ഈ പ്രകൃതി നമുക്ക് തന്ന ദൈവത്തെ നാം എപ്പോഴും ഓർക്കണമെന്ന് കവി ഈ കവിതയിൽ ഓർമ്മിപ്പിക്കുന്നു. ആദ്യം കവിയെക്കുറിച്ച് പറയാം. ഈ കവിത എഴുതിയത് രാം നരേഷ് ത്രിപാഠി. അദ്ദേഹം ജനിച്ചത് 1881, മരണം 1962. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ ജില്ലയിലെ കോയിരിപ്പൂർ ഗാവ്മെ ജന്മം. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ ജില്ലയിലെ കോയിരിപ്പൂർ ഗ്രാമത്തിൽ ജനനം. കവിതാവുംകെ അലാവ ഉപന്യാസ്, നാടക്, ആലോചന ഓർ ബാൽ സാഹിത്യക്ക് രചനാക്കി. കവിതകൾക്ക് പുറമെ നോവലുകൾ, നാടകങ്ങൾ, വിമർശനങ്ങൾ, ബാലസാഹിത്യങ്ങൾ തുടങ്ങിയവ രചിച്ചിട്ടുണ്ട്. പ്രമുഖ കൃതിയാം പ്രധാന കൃതികൾ മിലൻ, പതിക്ക്, സ്വപ്ന, തഥാ മാനസി. മിലൻ, പതിക്ക്, സ്വപ്ന, മാനസി എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ജപ് ബഹുത്ത് സുബഹ ചിടിയാം ഉടുക്കർ കുച്ച് ഗീത് ഖുഷിക്ക് ഗാത്തി ഹേം. കലിയാം ദർവാസേ ഗോൽ ഗോൽ ജബ് ദുനിയാ പർ മുസ്കാത്തി ഹേം. ഖുശുബോകി ലഹരേം ജബ് ഗർസേ ബാഹർ ആ ദോട്ട് ലഗാത്തി ഹേം. ഹേ ജഗ് കെ സിർജൻഹാർ പ്രഭു തബ് യാദ് തുംഹാരി ആതി ഹേ. ചുപ്ചാപ് ചമകത്തെ താരോ കി മഹഫിൽ ജബ് രാത് സജാത്തി ഹേ. ജബ് ചാന്ദ് ശാന സേ ഉടത്താ ഹേ ദിൽ കി ദുനിയ ജഗ് ജാത്തി ഹേ. കുച്ച് പതാ നഹീം ലേക്കിൻ ജറൂർ വഹ സന്ദേശ കുച്ച് പാത്തി ഹേ. ഹേ ജഗ് കെ സിർജൻഹാർ പ്രഭു തബ് യാദ് തുംഹാരി ആതി ഹേ. ജബ് ചംചം ബൂന്ദേ ഗിർത്തി ഹേ ബിജലി ചംചം കർ ജാത്തി ഹേ. മൈദാനോ മേ വൻ ബാഗോ മേ ജബ് ഹരിയാലി ലഹരാത്തി ഹേ. ജബ് ഡണ്ടി ഡണ്ടി ഹവ കഹീ സേ മസ്തി ടോക്കർ ലാത്തി ഹേ. ഹേ ജഗ് കേ സിർജൻഹാർ പ്രഭു തബ് യാദ് തുംഹാരി ആതി ഹേ. കവി ഇവിടെ ഈശ്വരനെ ഓർമ്മ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ജബ് ബഹുത്ത് സുബഹ് ചിടിയാം ഉടുക്കർ കുച്ച് ഗീത് ഖുഷിക്ക് ഗാത്തി ഹേ. അത് രാവിലെ പക്ഷികൾ എഴുന്നേറ്റ് സന്തോഷത്തോടെ പാട്ടുപാടുന്നു. ബഹുത്ത സുബഹ് അതിരാവിലെ ചിടിയാം പക്ഷികൾ ഉടുക്കർ ഉണർന്നിട്ട് കുച്ച് ഗീത് ഖുഷിക്ക് ഗാത്തി ഹേ. ഗീത് പാട്ട്, ഖുഷി സന്തോഷം. ഖുഷി ഗീത് ഖുഷിക്ക് ഗാത്തി ഹേ സന്തോഷത്തോടെ പാട്ടുപാടുന്നു. സൂര്യൻ്റെ പ്രഥമ രശ്മിയുടെ ആഗമനം ആദ്യം അറിയുന്നത് പക്ഷികളാണ്. അവ പ്രഭാതത്തെ വരവേറ്റുകൊണ്ട് സന്തോഷ സൂചകമായി മധുരഗാനങ്ങൾ ആലപിക്കുന്നു എന്നാണ് കവി ഇവിടെ ഉദ്ദേശിക്കുന്നത്. കലിയാം ദർവാസേ ഗോൽ ഗോൽ ജബ് ദുനിയാ പർ മുസ്കാത്തി ഹേ. പൂമുട്ടകൾ വാതിൽ തുറന്ന് ഈ ലോകത്തെ നോക്കി പുഞ്ചിരിക്കുന്നു. അതായത് സൂര്യകിരണങ്ങളുടെ സ്പർശനമേറ്റുവിടരുന്ന പൂമുട്ടുകൾ സുന്ദരിയായ ഈ ലോകത്തെ നോക്കി മധുരമായി പുഞ്ചിരിക്കുന്നു. ഖുശുബോകി ലഹരേം ജബ് ഗർസേ ബാഹർ ആ ദൗട്ട് ലഗാത്തി ഹേ. ഖുശുബോകി ലഹരേം സുഗന്ധത്തിൻ അലകൾ ജബ് ഗർസേ ബാഹർ ആ ദൗട്ട് ലഗാത്തി ഹേ. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുമ്പോൾ, അതായത് പൂമുട്ടുകൾ വിടർന്നു കഴിയുമ്പോൾ അവയുടെ സുഗന്ധം ചുറ്റുപാടും വ്യാപിക്കുന്നു. ഹേ ജഗ് കെ സിർജൻഹാർ പ്രഭു തപ് യാദ് തുംഹാരി ആതി ഹേ. ഇവയെല്ലാം കാണുമ്പോൾ ഈ ലോക സൃഷ്ടാവായ അല്ലയോ പ്രഭു, അല്ലയോ ഈശ്വര, ഞാൻ അങ്ങയെ ഓർത്തുപോകുന്നു. ഖുശുബു സുഗന്ധം ലഹർ തിരമാല ജഗ് ലോകം സിർജൻഹാർ സൃഷ്ടാവ്.
ചുപ്ചാപ് ചമക്കത്തെ താരോങ്കി മഹഫിൽ ജബ് രാത് സജാത്തി ഹേ. നിശബ്ദമായി തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ വേദി രാത്രി അലങ്കരിക്കുമ്പോൾ. ചുപ്ചാപ് നിശബ്ദമായ, ചമക്കുന്ന തിളങ്ങുക, താരെ നക്ഷത്രം, മഹഫിൽ വേദി. രാത് സജാത്തി ഹേ, രാത്രിയെ ഒരുക്കുമ്പോൾ. രാത്രിയിൽ ആകാശത്ത് നക്ഷത്രങ്ങൾ നിശബ്ദമായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവയാണ് രാത്രിയുടെ ശോഭ വർദ്ധിപ്പിക്കുന്നത്. ജബ് ചാന്ദ് ഷാൻസേ ഉടുത്താ ഹേ ദിൽ കി ദുനിയ ജഗ് ജാത്തി ഹേ. ജബ് ചാന്ദ് ഷാൻസേ ഉടുത്താ ഹേ, ചന്ദ്രൻ പ്രൗഢിയോടെ ഉയരുമ്പോൾ. ദിൽ കി ദുനിയ, ലോകത്തിൻ്റെ മനസ്സ്, ജഗ് ജാത്തി ഹേ, ഉണരുന്നു. ആകാശത്ത് നിലാവ് പരത്തി പ്രൗഢിയോടെ നിറഞ്ഞു നിൽക്കുന്ന ചന്ദ്രൻ നമ്മുടെ മനസ്സിനെ മോഹിപ്പിക്കുന്നു. കുച്ച് പതാ നഹിം ലേക്കിൻ ജറൂർ വഹ സന്ദേശ കുച്ച് പാത്തി ഹേ. കുച്ച് പതാ നഹിം, ഒന്നും അറിയില്ല. ലേക്കിൻ സറൂർ, പക്ഷേ തീർച്ചയായും. വഹ സന്ദേശ കുച്ച് പാത്തി ഹേ, അത് എന്തോ സന്ദേശം നൽകുമ്പോൾ. ഹേ ജഗക്കെ സിർ ജനഹാർ പ്രഭു, ജഗത് സൃഷ്ടാവായ ദൈവമേ, തപ് യാത് തുംഹാരി ആതി ഹേ, അപ്പോൾ നിന്നെ ഓർമ്മ വരുന്നു. ചുപ്ചാപ് നിശബ്ദം, ചംക്ന തിളങ്ങുക, താര നക്ഷത്രം, മഹഫിൽ വേദി, രാത് രാത്രി, ഷാൻ പ്രൗഢി, ദിൽ മനസ്സ്, സന്ദേശ സന്ദേശം. ജബ് ചംചം ബൂന്ദേ ഗിർത്തി ഹേ, ബിജലി ചംചം കർ ജാത്തി ഹേ. മഴത്തുള്ളികൾ ചംചം ശബ്ദത്തോടെ ഭൂമിയിൽ പതിക്കുന്നു. ബിജലി ചംചം കർ ജാത്തി ഹേ, ഇടിമിന്നൽ ആകാശത്ത് തിളങ്ങുന്നു. മൈതാനോമേ വനഭാഗോമേ ജബ് ഹരിയാലി ലഹരാത്തി ഹേ. മൈതാനങ്ങളിലും വനപൂന്തോപ്പുകളിലും ഉദ്യാനങ്ങളിലും വനങ്ങളിലും പച്ചപ്പ് വിരിയുന്നു. ഹരിയാലി ജബ് ഹരിയാലി ലഹരാത്തി ഹേ, പച്ചപ്പ് വിരിയുന്നു. ജബ് ഡണ്ടി ഡണ്ടി ഹവാ കഹീസേ മസ്തി ഡോക്കർ ലാത്തി ഹേ. എവിടെ നിന്നു നല്ല തണുത്ത കാറ്റ് ഉന്മാദം വഹിച്ചു കൊണ്ടുവരുന്നു. ഹേ ജഗ് കെ സിർജൻ ഹാർ പ്രഭു തപ് യാത് തുമാരി ആതി ഹേ. ഹേ ജഗത് സൃഷ്ടാവായ ഈശ്വര, അപ്പോൾ അങ്ങയെ ഓർമ്മ വരുന്നു. മൈദാൻ മൈതാനം, ഗിർന വീഴുക, ലഹരാന അലതല്ലുക, ടോക്കർ വഹിക്കുക, ലാന കൊണ്ടുവരിക, ബാഗ് പൂന്തോട്ടം, ഹരിയാലി പച്ചപ്പ്, ഡണ്ട തണുത്ത, ഹവ കാറ്റ്, മസ്തി ലഹരി. ഇവിടെ കവി ലളിതമായ വാക്കുകളിലൂടെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ വർണ്ണന ഇതിൽ നൽകിയിരിക്കുന്നു. പ്രകൃതിയിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ് കവിയുടെ ഉദ്ദേശം. ഈ പാഠഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആൻസറും ടെസ്റ്റ് വർക്കും അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.